ഇവിടെ നമ്മുടെ സഹോദരൻ നൌഷാദ് എന്ന് പറയുന്ന നമ്മുടെ സമസ്തയിൽ മോഡറേറ്റർ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളൊക്കെ ആരോപിക്കുന്നു, അതുപോലെ തന്നെ മുസ്ലിമികളിൽ ഈ കാര്യമൊക്കെ ഒത്തുതീർപ്പ് വേണം. നമുക്ക് ഇൻഷാല്ല എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് നോക്കാം. എന്താണ് ഷിർക്കിനെ പറ്റിയിട്ട് പറ്റി പണ്ഡിതന്മാർ പറഞ്ഞു നമുക്ക് നോക്കാം. അജ്മ അലൈഹിൽ മുസ്ലിമൂന فاما دخول المشرك النار فهو على عمومه അഥവാ മുസ്ലിമീങ്ങൾക്കിടയിൽ, പണ്ഡിതന്മാർക്ക് മാത്രമല്ല മുസ്ലിമീങ്ങൾക്കിടയിൽ ഇജ്മാ ഉള്ള കാര്യമാണ് മുശ്രിക്ക് നരകത്തിൽ പ്രവേശിക്കും എന്നതിൽ എന്താ ഇജ്മാ ആണ്. മാത്രമല്ല അല ഉമൂമിഹി, അത് മൊത്തത്തിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നു. വലാ ഫർഖ ബൈൻ ഫീഹി ബൈനൽ കിതാബിൽ യഹൂദി വൻ നസറാനി വ ബൈൻ അബദത്തിൽ ഔസാനി, അതിലൊരു വേർതിരിവില്ല. ഈ ഷിർക്ക് ചെയ്യുന്നവൻ അവന് യഹൂദിയാണോ നസറാനിയാണോ അതല്ല ഇനി ഹിന്ദു ആണോ അതുപോലെ തന്നെ മജൂസിയാണോ എന്നതിലൊന്നും വേർതിരിവില്ല, തീർന്നിട്ടില്ല. വലാ ബൈനമൻ ഖാലഫ മില്ലത്തുൽ ഇസ്ലാമി വ ബൈനമൻ ഇൻതസബ ഇലൈഹ. മൗഷാദ് സാഹിബ് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വലാ ബൈനമൻ ഖാലഫ മില്ലത്തുൽ ഇസ്ലാമി വ ബൈനമൻ ഇൻതസബ ഇലൈഹ, അതുപോലെ തന്നെ മില്ലത്തുൽ ഇസ്ലാമിലേക്ക് എതിരെയുള്ള ആളുകളും അതുപോലെ തന്നെ അവരിലേക്ക് ചേട്ടി പറയുന്ന ആളുകളും ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവർ നരകത്തിൽ പോകും എന്നതിൽ മുസ്ലിം ലോകത്തിന്റെ ഇജ്മാണ്. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഷിർക്ക് ചെയ്തവൻ ഷിർക്ക് ചെയ്യാതിരിക്കുകയില്ല. അതുപോലെ തന്നെ അവരിൽ വിശ്വാസത്തിൽ വൈകല്യമുണ്ടെങ്കിൽ മുസ്ലിമാണ് എന്ന പേര് കൊണ്ടൊരിക്കലും തന്നെ എന്താവുന്നില്ല, അത് രക്ഷപ്പെടുന്നില്ല എന്ന് ചുരുക്കം. ഷിർക്ക് ചെയ്യുന്നവൻ അവൻ ആരാകട്ടെ, അവൻ മുസ്ലിം നാമധാരികളാകട്ടെ അല്ലെങ്കിൽ യഹൂദി ആകട്ടെ നസ്രാനാകട്ടെ, അവരൊക്കെ നരകത്തിൽ അക്കാരണത്താൽ പ്രവേശിക്കുമെന്നതിൽ മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ആണ്. മാത്രമല്ല ഇനി എന്താണ് ഷിർക്ക് എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലാഹു തആല സൂറത്തുൽ ബഖറയിൽ കൃത്യമായി തന്നെ പറയുന്നു, ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ വ അൻതും തഅലമൂൻ, അഥവാ നിങ്ങൾ ഒരിക്കലും അല്ലാഹുവിനെ സമന്മാരാക്കരുത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഇമാം ബുഖാരിയുടെ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, നബിയെ അയ്യു ദംബി അഅലം, അഥവാ ഏറ്റവും വലിയ പാപം എന്താണ്. നമുക്കറിയാം ഖുർആൻ എന്താ അറിയാം ഷിർക്കാണ് ഏറ്റവും വലിയ പാപം എന്നറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിക്കുന്നു, ഖാല അൻ തജ്അല ലില്ലാഹി നിദ്ദൻ, അഥവാ നിങ്ങൾ അല്ലാഹുവിനെ സമന്മാരാക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ഷിർക്ക്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, قال فلا تجعلوا لله ندا وانتم تعلمون قال الانداد هو الشرك അഥവാ അല്ലാഹുവിനെ സമന്മാരാക്കുക എന്നുള്ളതാണ് ഷിർക്ക്. ഇതാണ് അല്ലാഹു തആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ദീൻ പഠിച്ച സഹാബികളും വ്യക്തമായി ഷിർക്ക് എന്താണെന്നുള്ളത് പഠിപ്പിക്കുന്നത്. ഇനി എങ്ങനെയാണ് സമന്മാരാക്കുക നമുക്ക് നോക്കാം. ഇമാം മക്രീദി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ പ്രസിദ്ധ കിതാബായിട്ടുള്ള തജ്രീദു തൗഹീദിൽ പറയുന്നു, അന്ന ഹഖീഖത ഷിർക്കി തഷ്ബീഹുൽ ഖാലിഖി ബിൽ മഖ്ലൂഖി വ തഷ്ബീഹുൽ മഖ്ലൂഖി ബിൽ ഖാലിഖി. ഷിർക്കിന്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹഖീഖത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സൃഷ്ടാവിനെ സൃഷ്ടിയോട് ഉപമിക്കുകയാണ്, അതുപോലെ തന്നെ സൃഷ്ടിയെ സൃഷ്ടാവിനോട് ഉപമിക്കുകയാണ്. ഇനി എന്താണ് സൃഷ്ടാവിനെ സൃഷ്ടിയോട് ഉപമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ സൃഷ്ടിയെ സൃഷ്ടാവിനെ ഉപമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഷാ അല്ലാ നമുക്ക് വ്യക്തമായി തന്നെ അഹ്ലു സുന്നത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എങ്ങനെ ഇതിനെ വിശദീകരിക്കുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിൽ ഷിർക്ക് വരുന്നത് എന്ന് ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് അതിര് കവിയുന്നത്, എങ്ങനെയാണ് നമ്മൾ സമസ്തക്ക നമ്മുടെ സഹോദരങ്ങളെ അതിര് കവിയുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഇവരുടെ പ്രസിദ്ധ പണ്ഡിതനാണ് ആര്, ദൈ ദഹരാൻ. വഹാബികൾക്ക്, ഇവർ പറയുന്ന വഹാബികൾക്കെതിരെ ഒരു കിതാബ് ദുർസനിയ ഫിറദ്യ അൽ വഹാബി എന്ന ഗ്രന്ഥത്തിന്റെ ഉടമസ്ഥാവായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യൻ അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ലാ, അദ്ദേഹം ഇന്ത്യയിലെ പ്രസിദ്ധ പണ്ഡിതനാണ്, അദ്ദേഹത്തിന്റെ കിതാബിൽ നമുക്ക് കാണാം എന്താണ് ഇവിടെ വലിയ നിലത്തിനും വെന്നെ വിളിപ്പോർക്ക് വായ്പൂടാവുകയും ചെയ്യും ഞാൻ എന്നവർ എന്ന് വിശ്വസിക്കുന്ന ആളുകളെ പറ്റിയിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, വഅഇതികാദു അന്നഹു റഹിമഹുല്ലാ കാന യഅലമു അഹ്വാല മുരീദിഹി ഫി കുല്ലി വഖ്തിൻ വയസ്മഉ നിദാഅഹും മിൻ അഖാഇദി ശിർക്കി വല്ലാഹു അഅലം. അഥവാ മുഹിദീ ഷെയ്ഖ് റഹിമഹുല്ലാ അദ്ദേഹം മുരീദുകളൊക്കെ എല്ലാ അവസ്ഥകളും അറിയും, അതുപോലെ തന്നെ അദ്ദേഹമൊക്കെ ഈ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യും, കേൾക്കും എന്ന വിശ്വാസം ഷിർക്കിൽ പെട്ട വിശ്വാസമാണ് എന്ന് കൃത്യമായി തന്നെ അബ്ദുൽ ഹൈ ലഖ്നവി റഹിമഹുല്ലാ അദ്ദേഹത്തിന് മജ്മൂഉൽ ഫതാവിൽ പറയുന്നു. മാത്രമല്ല ഖാളി ഖാൻ എന്ന് പറയുന്നത്
ഹിജ്റ 500 മരണപ്പെട്ടു പോയ പണ്ഡിതനാണ്. അദ്ദേഹം ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്ന കാര്യം നോക്കൂ, നോക്കാം. റജുലുൻ തദവ്വജ ഇംറഅത്തൻ ബിഗൈർ ഷുഹൂദ്, അഥവാ ഒരു മനുഷ്യൻ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു, നിക്കാ ചെയ്യുന്നു, എങ്ങനെ? ഷാഹിദുകൾ അഥവാ സാക്ഷികളില്ലാതെ. എന്നിട്ടോ ഫഖാല റജുൽ വൽ മർആ ഖുദാർ പേഗാമർ മെരാ ഗവാ കരേൻ, അഥവാ അള്ളാഹു അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ സാക്ഷികളാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു, ഖാലു യകൂനു കുഫ്രൻ, അഹലുൽ ഇൽം അഥവാ പണ്ഡിതന്മാർ പറയുന്നു യകൂനു കുഫ്രൻ, ഇത് കുഫ്രാകുന്നു. കാരണം ലിഅന്നഹു ഇഅ്തഖദ അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅലമുൽ ഗൈബ, കാരണം ഇവിടെ വ്യക്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം അറിയും എന്ന അർത്ഥത്തിൽ ഇവിടെ വിശ്വസിക്കുന്നു. വഹുവ മാ കാന യഅലമുൽ ഗൈബ ഹീന കാന ഫിൽ ഹയാഇ ഫകൈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ്? പിന്നെ എങ്ങനെ വഫാത് ശേഷം ഇങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെയൊക്കെ സാക്ഷികൾ നിർത്തി ഞാൻ കല്യാണം കഴിക്കുന്നു വിശ്വസിക്കാം, അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഷിർക്കാണ്. മാത്രമല്ല, ഇവിടെ വ്യക്തമായി തന്നെ മുല്ലാലിക്ക് റഹ്മഹുള്ള ഇവരെ വിശ്വസിക്കുന്ന ഇവരെ ഇവിടെ പൊക്കിപ്പഠിക്കുന്ന പണ്ഡിതൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം അറിയും, അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഇജ്മാ കൊണ്ട് കുഫ്റാണെന്നുള്ളത് ഇമാം മുല്ലാലിക്ക് റഹ്മഹുള്ള ഇബ്നു ഹൈതമിന്റെ